സഖാക്കളെ, നിങ്ങളുടെ കൂടെ ആദ്യമായിട്ട് തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സുമാബി എന്ന് പറയുന്ന ഒരു കക്ഷിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിനും അതുപോലെ തന്നെ എൻ ഡി എഫിനും മുകളിലൂടെ ഇട്ടിട്ടുള്ള പാലമല്ലാത്ത കേരളക്കരയിൽ യു ഡി എഫ് കൊണ്ടുവന്നതിന് സമാനമായിട്ടുള്ളത് യു ഡി എഫ് 245 പാലം ഞങ്ങളുടെ 5 വർഷക്കാലം ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ 5 വർഷക്കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള 245 പാലത്തിൻ്റെ ആദ്യം കെടുക്കുന്ന ആ 2 ഒഴിവാക്കിയിട്ട് ബാക്കി 45 പാലമെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ നിങ്ങൾ കയറി വന്നതിന് ശേഷം ഇന്ന് വരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വ്യക്തമായ തെളിവ് സഹിതം നിങ്ങളത് സമർപ്പിക്കണമെന്നുള്ളതാണ് ഓരോ ആളുകളുടെ അടുത്തും പറയാനുള്ളത്. പാലത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തിയപ്പോൾ നിങ്ങൾ പറഞ്ഞത് കൊച്ചിയിലുള്ള ആളുകൾക്ക് അപകടമാണ്, ഭീഷണിയാണ് അത് എന്നുള്ളത് പറഞ്ഞിട്ട് അവിടെ കൊടികുത്തി മാതൃക കാട്ടിയിട്ടുള്ള നിങ്ങളുടെ ആ മാതൃകാപരമായിട്ടുള്ള ആ ഒരു പ്രവർത്തനം എന്തുകൊണ്ടാണെന്നുള്ളത് അറിയാം. നിങ്ങളുടെ വീട്ടിൽ നിന്നോ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ ഒരു ചാക്ക് സിമൻറ്റ് ആ പാലത്തുമ്പോൾ പോകണില്ല. ചില വ്യക്തികളോ ചില കൂട്ടായ്മകളോ കൂട്ടിച്ചേർത്തിട്ടുള്ള പണം കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു ചെങ്കൊടി കൊണ്ടായിട്ട് അങ്ങോട്ട് കുത്തിയിട്ട് അത് അങ്ങോട്ട് മുടക്കുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടാവുന്ന ആ ആസ്വാദന സുഖമുണ്ടല്ലോ, ആ സുഖം തന്നെയാണ് ഇതിലും കിട്ടിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. അത് നിങ്ങളത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വാപ്പയുടെയോ കുടുംബക്കാരുടെയോ ആയിട്ടുള്ള ഒരാളുടെയും ഒരു ചാക്ക് സിമൻറ്റ് അതും ഉണ്ടാവില്ല, ഒരു ചാക്ക് മണൽ അതും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്, തികച്ചും സ്വാഭാവികമാണ്. അതിന് ഞങ്ങൾ അധികമൊന്നും ഞങ്ങൾ വല്ലാണ്ട് പറയുന്നില്ല. കാരണം ഞങ്ങൾ തന്നെ ചിലപ്പോഴും ഞാൻ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, പട്ടിണി ലോകം കൊടുത്ത പേര് കല്യാൺ സിൽക്സ് എന്നുള്ള പരസ്യം പോലെ പൊട്ടണി ലോകം കൊടുത്തിട്ടുള്ള പേര് കമ്മ്യൂണിസ്റ്റ് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഈ കേരളക്കരയിൽ വികസനമായിട്ട് വന്നിട്ടുണ്ടോ അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാലത്തെ സമരങ്ങളായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ കാലം നമ്മൾ തെളിയിച്ചതാണ്. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, അങ്ങനെ ട്രാക്ടർ തൃശ്ശൂർ പുറം കഴിഞ്ഞ് വരുന്ന ഒരാളുടെ അടുത്ത് പറയാണ് ഓരപ്പടക്കിന് കാണിച്ചിട്ട് പടക്കാട്ട കത്തിച്ചണ്ട ഇട്ട് പൊട്ടിച്ചിട്ട് ചെവി കണ്ടു കണ്ട് മിന്നിക്കുട്ടാ എന്നൊക്കെ പറഞ്ഞതിനെ കുറിച്ചൊന്നും ചിന്തിച്ചു. അതേപോലെ തന്നെയാണ് 100 കണക്കിന് പാലങ്ങൾ കേരളക്കരക്ക് സമർപ്പിച്ചിട്ടുള്ള യു ഡി എഫിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തന്നെ ശിലാസ്ഥാപനം നടത്തി, ഞങ്ങൾ തന്നെ ഫയൽ വെച്ച് സബ്മിഷൻ നടത്തി, അതിനെ ഒപ്പുവെച്ച് അതിനുള്ള ഫണ്ടും സാങ്ഷനാക്കിയിട്ട് വെച്ചിട്ടുള്ള പാലത്തിൻ്റെ പണി നടത്താൻ നിങ്ങൾക്ക് 5 കൊല്ലം എടുത്തതെന്ന് മാത്രം 4 കൊല്ലം എടുത്തതെന്ന് മാത്രമല്ല, എന്നിട്ട് അതിനെ ചൊല്ലിയിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഞെളിഞ്ഞടക്കാൻ നാണവും മാനവും ഉളുപ്പുണ്ട് സഖാക്കളെ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ വന്ന്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട്